നമുക്ക് അടുത്ത് പൊട്ട് കിട്ടിയാൽ മതി. ഫിലിം കാണാന്നോ? പിന്നെ പടം നമ്മൾ പൊളിക്കും. പൊളിക്കല്ലേ? ആയിരുന്നു, തൊണ്ട പറ്റുന്നില്ല, ഇത്രേ ഉള്ളു സൗണ്ട്, തകർത്തു ഞങ്ങള്.
है, देखने के बाद हाँ ओके ओके हाँ अच्छा पिक्चर है आपका फैन है बड़ा फैन है इसका ओके हमारा परफॉर्मेंस कैसा था अच्छा था डांस किया ना मैंने थैंक यू एक मिनट ഹലോ എന്താ यस ആയിരുന്നു തൊണ്ട പറ്റുന്നില്ല ഇത്രേ ഉള്ളൂ സൗണ്ട് തകർത്തു ഞങ്ങള് താങ്ക് യു 2 വർഷത്തിന് മേലുള്ള ഞങ്ങളുടെ കാത്തിരിപ്പ് ഇന്ന് തീരാണ് Yes. സോ ഇറ്റ്സ് ബീൻ എ ലോങ് ടൈം Okay. വെരി മച്ച് എക്സൈറ്റഡ് ടു വാച്ച് മരയ്ക്കാർ യെസ് താങ്ക് യു എന്തായാലും കുറച്ച് സംസാരിക്കും എൻ്റെ യൂട്യൂബ് ചാനലിൽ ഫിലിമിനെ പറ്റി പറഞ്ഞാൽ മതി എങ്ങനെ ഫീൽ ആകുന്നുണ്ടെന്ന് പറഞ്ഞാൽ മതി അടിപൊളി താങ്ക് യു നല്ല ഫീലിംഗ് ആണ് 2 കൊല്ലായി ഫിലിം ഇറങ്ങാത്ത ആഹാ. ഇപ്പൊ ഇറങ്ങിയിട്ടുണ്ട് അപ്പൊ പൊളിക്കാൻ പോവാ പിന്നല്ല അത് വീഡിയോ യെസ് ഇന്നത്തെ പെർഫോമൻസ് എങ്ങനെയായിരുന്നു പിന്നെ ഫിലിമിനെ പറ്റി പറഞ്ഞാൽ എങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ട് 2 കൊല്ലം കഴിഞ്ഞിട്ട് ഫിലിം വരുന്നത് നിങ്ങളെ പെർഫോമൻസ് പൊളിയായിരുന്നു അതുകൊണ്ടല്ലേ നമ്മൾ വന്ന് ചോദിച്ചത് എപ്പോ അടുത്ത് കൊട്ട് കൊട്ടുന്നുള്ളത് ആ നമുക്ക് അടുത്ത് കൊട്ട് കിട്ടിയാൽ മതി അപ്പൊ അതാണ് ഫിലിം നമ്മള് കാണാന്നോ ആ പിന്നെ പടം നമ്മൾ പൊളിക്കും പൊളിക്കല്ലേ പൊളി പൊളി താങ്ക് യു പൊളിക്കണം നമ്മള് ആ